ഗുഡ് മോർണിംഗ്. ഇന്ന് അത്ര വലിയ സുഖമുള്ള മോർണിംഗ് ഒന്നുമല്ല, വളരെ ഡിപ്രസിംഗ് ആയിരുന്നു. ഏപ്രിൽ ഇസ് നോട്ട് ഏപ്രിലിംഗ്. സ്പ്രിംഗ് തുടങ്ങിയെങ്കിലും എവിടെ നോക്കിയാലും കൂരിരുട്ടും മഴയും മാത്രം. യു നോ വാട്ട്, I was going through a lot of mental fluctuations. സൂര്യൻ ഒരു വളരെ ലോങ് ലീവ് എടുത്ത് പോയിരിക്കുമെന്നാ തോന്നുന്നത്. പൊടി പോലും ഇല്ല ബാക്കി. വിന്റർ ഡിപ്രഷൻ എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങ് അമേരിക്ക വരെ എത്തേണ്ടി വന്നു ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ. സോ തലയിലെ മന്ദത മാറാൻ വേണ്ടിയിട്ട് I thought of making myself a good cup of coffee. ഇത് വെറും കോഫി അല്ല, ഒരു 10 സ്റ്റെപ്പ് മാത്രം ചെയ്താൽ കിട്ടുന്ന കോഫിയാണ്. ഒരു പരിഷ്കാരി. ഈ കോഫി മെഷീൻ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ഇത് ഉപയോഗിച്ച് നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു ഓണസ്റ്റ് റിവ്യൂ തരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, അത്രയ്ക്കൊന്നും നമ്മൾ എത്തിയില്ല ഉണ്ണിയെ. Let me tell you, this is an excellent coffee machine. If you are a coffee lover like me, this is a good investment for you. നമ്മൾ സ്റ്റാർബക്സിൽ പോയി വെറുതെ $10 കളയുന്നതിനെക്കാട്ടിലും നമുക്ക് വീട്ടിൽ തന്നെ അതേ ടേസ്റ്റ്ലി കോഫി ഉണ്ടാക്കാം. നോട്ട് ഓൺലി ബട്ട് ഓൾസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസും ചൂസ് ചെയ്യാം. ക്യാപ്പച്ചിനോ വേണോ, അമേരിക്കാനോ വേണോ, ഫ്ലാറ്റ് വൈറ്റ് വേണോ, ലാരെ വേണോ, മോക്ക വേണോ, ഹോട്ട് ചോക്ലേറ്റ് വരെ ഉണ്ട്. ഇത് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ആരായി? ബെറിസ്റ്റ ആയില്ലേ? നല്ല തണുപ്പും മഴയുള്ളപ്പം ഇങ്ങനെ ചൂടുള്ള ഒരു കപ്പ് ഓഫ് കോഫി കുടിക്കാൻ എന്ത് സുഖ.